വോളിബോൾ എന്ന കായിക വിനോദത്തിന്റെ പുത്തൻ അറിവുകളെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, കാരണം മറിച്ച് നിങ്ങൾ ചെയ്യുന്ന ഓരോ സബ്സ്ക്രൈബും ഞങ്ങൾക്ക് വലിയ അംഗീകാരങ്ങളായിരിക്കും. ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വോളി വ്ലോഗർ. ഒരു പതിറ്റാണ്ട് കാലം ഇന്ത്യൻ വോളിബോളിന്റെ പകരം വെക്കാൻ കഴിയാത്ത അതുല്യ പ്രതിഭ, കലവൂർ ഗോപിനാഥൻ സാറിന്റെ പിൻഗാമിയായി ഇന്ത്യൻ വോളിബോളിലേക്ക് ചേക്കേറിയ ഒരേ ഒരു താരം. പേരുകൊണ്ടും പെരുമ കൊണ്ടും കേളികൊണ്ടും കേളി മികവ് കൊണ്ടും കായിക ലോകത്തിന്റെ കോട്ടക്കൊത്തളങ്ങളെ പോലും കിടുകിടാ വിറപ്പിച്ച് പരന്ന കോർട്ടുകളിൽ പറന്നുയരുന്ന ബോളുകളെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേഗത്തിൽ പായിച്ചും പ്രയാസമെന്ന് തോന്നിയത് എന്തിനേയും നിഷ്പ്രയാസമെന്ന് തെളിയിച്ചും പാഴ്നിലങ്ങളെ പോലും പടനിലങ്ങളാക്കി മാറ്റി ഒരേ സമയം സെറ്ററായും അറ്റാക്കറായുമുള്ള പ്രശ്ന വേഷങ്ങളിൽ ഇന്ത്യൻ വോളിബോൾ കോർട്ടുകളെ തന്റെ കളി മികവിന് മുമ്പിൽ അടിയറവ് പറയിച്ചവൻ. യെസ് ഗായ്സ്, ഹി ഈസ് മിസ്റ്റർ സേതു. സോ ഗായ്സ്, യു ആർ വാച്ചിംഗ് വിത്ത് ഫവാസ് ബഷീർ ആൻഡ് ദിസ് ഈസ് ദ സ്റ്റോറി ഓഫ് സേതു ടിആർ. ചരിത്രങ്ങൾക്കുമേൽ ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ വീണ്ടും വീണ്ടും ഒരുങ്ങുന്ന ആലപ്പുഴ ജില്ലയിലെ പ്രോഗ്രസീവ് ചാരമംഗലം എന്ന ക്ലബിൽ നിന്നും പകർന്നെടുത്ത പാഠങ്ങളുടെ പുസ്തക കെട്ടുകളുമായിട്ടാണ് സേതു വോളിബോളിന്റെ ഐതിഹാസിക വേദിയിലേക്ക് കടന്നു കയറുന്നത്. ആ കടന്നുകയറ്റം വോളിബോളിന്റെ വേദികളിൽ പുത്തൻ വിസ്മയങ്ങളുടെയും പുത്തൻ അറിവുകളുടെയും നിറ സാന്നിധ്യമാകാൻ സേതുവിന് കഴിഞ്ഞു. സേതുവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ ഗെയിം പ്ലേയിലൂടെ കാണാം. ഇത് സേതു ടിആർ. ആലപ്പുഴ ജില്ലയിലെ ചാരമംഗലം എന്ന സ്ഥലത്ത് പ്രോഗ്രസീവ് എന്ന ക്ലബിന്റെ മിന്നും അറ്റാക്കറായിരുന്ന രഞ്ജിത്ത് എന്ന തന്റെ സഹോദരന്റെ കളി കണ്ട് തനിക്കും തന്റെ ജ്യേഷ്ഠനെ പോലെ ആകണം എന്ന ചിന്തയാണ് സേതുവിനെ വോളിബോളിന്റെ ലോകത്തേക്ക് ആകർഷിക്കാൻ കാരണമായത്. എന്നാൽ ആരും കരുതിയിരിക്കില്ല ജ്യേഷ്ഠൻ കൊമ്പനാണെങ്കിൽ അനിയൻ കൊല കൊമ്പനായി മാറുമെന്ന്. തന്റെ നാട്ടിലെ ക്ലബിന്റെ കോർട്ടിൽ എന്നും തന്റെ കൂട്ടുകാരുമൊത്ത് സ്വപ്ന കൂടാരങ്ങൾ കെട്ടിപ്പടുത്ത് ആ പന്തിനെ തട്ടിക്കളിച്ചു നടന്നിരുന്നവനായിരുന്നു സേതു. എന്നാൽ യഥാർത്ഥ കളി ആ കളി വെറും തട്ടിക്കളിയല്ല, അത് വേറെ ലെവലാണെന്ന് സേതുവിന് തെളിയിച്ചു കൊടുക്കാൻ ദൈവം നിയോഗിച്ച ആളായിരുന്നു ജിനോയ്. അദ്ദേഹത്തിന്റെ നീണ്ട നാളുകളിലെ രാജസേവനങ്ങൾക്കിടവേളകളിൽ അവധിയെടുത്തു നാട്ടിലെത്തുന്ന ദിനങ്ങളിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ചിലവഴിച്ചതിനേക്കാൾ കൂടുതൽ ദിനങ്ങൾ തന്റെ ക്ലബിനും പുതുതലമുറയ്ക്കും വേണ്ടി വിനിയോഗിച്ചിരുന്നവനായിരുന്നു ജിനോയ്. ഒരു വോളിബോൾ പ്രേമി എങ്ങനെയായിരിക്കണം എന്ന് അദ്ദേഹത്തിലൂടെയാണ് ഞങ്ങൾ പഠിച്ചത്. ആ പാഠങ്ങൾ തന്റെ ചുവടുവെപ്പുകൾക്ക് ഉറപ്പു നൽകി പല പ്രശ്ന വേഷങ്ങളിൽ തന്റെ ക്ലബിലെ കളിക്കാരുടെ പോരായ്മകൾ അനുസരിച്ച് തന്റെ പൊസിഷനുകളിലും മാറ്റം വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ തന്റെ ആദ്യ അംഗീകാരമായ മിനി ആലപ്പുഴ ടീമിൽ കളിക്കുമ്പോൾ തന്റെ ഏറ്റവും ഫേവറേറ്റ് പൊസിഷൻ ആയിരുന്നു താൻ കളിച്ചിരുന്നത്. തുടർന്നുള്ള വർഷം മിനി നാഷണൽസ് ടീമിലും പൈക്ക നാഷണൽസിലും സബ് ജൂനിയർ നാഷണൽസിലും അത് തുടർന്നു. തന്റെ ചെറുപ്പകാലങ്ങളിൽ തന്നെ കേരള വോളിക്ക് വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകിയ സേതുവിനെ പ്ലസ് വൺ പഠനത്തിനായി കോട്ടയം എം ടി സെമിനാരിയിലേക്ക് എത്തിച്ചു. അവിടെ തന്റെ പ്രയത്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനങ്ങൾ നൽകിയത് മനോജ് സാർ ആയിരുന്നു. കാരണം പല പ്രാദേശിക മത്സരങ്ങളിലും പല പൊസിഷനുകളിലും കളിച്ചുള്ള പരിചയമുണ്ടെങ്കിലും തന്റെ പൊസിഷനിൽ പൂർണ്ണത നൽകാൻ തന്നെ സഹായിച്ചത് ആ കോച്ചിങ് ആയിരുന്നു. ആ പൂർണ്ണത തന്നെയാണ് തന്നെ ജൂനിയർ നാഷണൽസ് ടീമിലേക്കും എത്തിച്ചത്. അതോടൊപ്പം ഈരാറ്റുപേട്ടയിൽ വെച്ച് നടന്ന ആൾ ഇന്ത്യ ടൂർണമെന്റിൽ ആദ്യമായി താൻ ഗസ്റ്റ് പ്ലെയർ രൂപത്തിൽ കളിക്കാനും ആ കോച്ചിങ് തന്നെ സഹായിച്ചു. എന്നാൽ ഒരു മൂർച്ചയുള്ള ആയുധത്തെ എങ്ങനെ ഇനിയും കൂടുതൽ മൂർച്ച കൂട്ടാം എന്നതുപോലെയാണ് പ്ലസ് ടുവിൽ തനിക്ക് കോച്ചായി എത്തിയ ജേക്കബ് സാർ തനിക്ക് തന്റെ ഗെയിമിലൂടെ കാട്ടിത്തന്നത്. പിന്നീട് പ്ലസ് ടു പഠനത്തിന് ശേഷം താൻ ഏത് കോളേജ് എടുക്കണം എന്നതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടേയിരുന്നു. എവിടെ എത്തിയാലാണ് തനിക്ക് ഏറ്റവും നല്ല കോച്ചിങ് കിട്ടുക എന്നത് തന്റെ ചിന്തയിൽ മുഴുകി. അതിന് ഉത്തരം എന്നവണ്ണമാണ് ഈ ചിന്ത തന്റെ മനസ്സിലേക്ക് കടന്നുകൂടിയത്. തന്റെ കുറവുകളെ പറ്റി അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ തന്നെ സഹായിക്കാൻ സാധിക്കൂ. അത് മനസ്സിലാക്കിയ സേതു മനോജ് സാറിന്റെ കീഴിലുള്ള സെന്റ് തോമസ് കോളേജ് പാലയിലേക്ക് ചേരുന്നത് അത് തന്റെ കരിയറിലെ ഏറ്റവും ഉജ്ജ്വലമാർന്ന ദിനങ്ങളായിരുന്നു. കാരണം യൂത്ത് നാഷണൽസ് ടീമിലും പോലീസിന്റെ ഗസ്റ്റ് പ്ലെയർ രൂപത്തിലും തനിക്ക് അവസരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ തന്റെ ഗസ്റ്റ് പ്ലെയർ എന്ന പേര് മാറ്റി ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ പേര് തന്നോടൊപ്പം ചേർക്കണം എന്നുള്ള സേതുവിന്റെ അതിയായ ആഗ്രഹമാണ് 2015 സേതുവിനെ കസ്റ്റംസിലേക്ക് എത്തിച്ചത്. അതോടൊപ്പം സേതുവിന്റെ മനസ്സിൽ ജനിച്ച ആഗ്രഹമാണ് സീനിയർ നാഷണൽസ് ടീമിൽ ഒരു അംഗം എന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ പല ജില്ലകൾക്കും വേണ്ടി സീനിയർ കേരള ചാമ്പ്യൻഷിപ്പിൽ താൻ മത്സരിച്ചുവെങ്കിലും താൻ ആഗ്രഹിച്ച ആ അംഗീകാരം വിദൂരതയിൽ നിന്നും വിദൂരതയിലേക്ക് മാത്രം പോയിക്കൊണ്ടേയിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു പടവെട്ടലുകൾ തന്നെയായിരുന്നു. വിധിയുടെ ചങ്ങലക്കെട്ടുകളോടും തന്റെ പോരായ്മകളോടും അങ്ങനെയാണ് തന്റെ പൊസിഷനിൽ ഒരു ചേഞ്ചിനെ പറ്റി ചെയ്ത് ചിന്തിക്കുന്നത്. അതിന് കൂടുതൽ ആത്മവിശ്വാസം പകർന്നത് അന്നത്തെ കസ്റ്റംസിലെ പ്ലേയേഴ്സ് ആയിരുന്നു. അതിനു കാരണം പ്ലസ് വൺ പഠനകാലങ്ങളിൽ ഒരു ഗസ്റ്റ് പ്ലെയർ എന്ന രൂപത്തിൽ താൻ കാഴ്ചവെച്ചിരുന്ന പ്രകടനങ്ങളിൽ വിശ്വാസത പുലർത്തിയിരുന്ന കസ്റ്റംസിലെ പ്ലേയേഴ്സ് ഇനിയും കൂടുതൽ പ്രകടനങ്ങൾ തനിക്ക് കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് അവർ വിശ്വസിച്ചു. അവർ കൂടുതൽ പ്രചോദനങ്ങൾ തനിക്ക് നൽകിക്കൊണ്ടേയിരുന്നു.
അങ്ങനെ 2019 സീനിയർ കേരള ചാമ്പ്യൻഷിപ്പിൽ ഇടുക്കിക്ക് വേണ്ടി തന്റെ 7-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് താൻ കളത്തിലിറങ്ങി. അന്ന് ഉജ്ജ്വലമാർന്ന പ്രകടനങ്ങളാണ് ഇടുക്കി ടീം കാഴ്ചവെച്ചത്. അന്ന് എതിരെ വന്ന ഏത് കൊമ്പൻ ടീമുകളെയും ഗാലറിക്കുള്ളിലേക്ക് ഒരു കാഴ്ചക്കാരൻ എന്ന സ്ഥാനത്തേക്ക് പരാജയത്തിന്റെ ടിക്കറ്റും കൊടുത്ത് പറഞ്ഞയച്ചുള്ള ഇടുക്കി ടീമിന്റെ പ്രയത്നങ്ങളുടെ ഫലമായി സേതുവിനെ സീനിയർ നാഷണൽസ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ താൻ ആഗ്രഹിച്ച അംഗീകാരങ്ങൾ വിദൂരതയിൽ നിന്നും തന്നിലേക്ക് അടുത്തുകൊണ്ടേയിരുന്നു. കൂടാതെ ഫെഡറേഷൻ കപ്പിലും താൻ ടീമിന്റെ ഭാഗമായി. അതോടൊപ്പം നിരവധി ദേശീയ ഗെയിമുകളിലും സേതു എന്ന പ്ലെയറുടെ കളി മികവിനു മുമ്പിൽ ശിരസ് നമിച്ച് തോൽവിയുടെ കാണാക്കയത്തിലേക്ക് മാഞ്ഞുപോയ നിരവധി ടീമുകളുടെ കഥ ഇനിയും ജീവിതത്തിൽ ബാക്കി നിൽക്കുകയാണ്. അമേരിക്കയിൽ വെച്ച് നടന്ന ഒരു ചടങ്ങിൽ അതിഥിയായി എത്തിയ ജാക്കി ചാനെ കണ്ട് ആരാണ് ഇതെന്ന കാണികളുടെ ചോദ്യത്തിന് മുമ്പിൽ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ വരുമ്പോൾ നിങ്ങളിൽ പലർക്കും എന്റെ ജീവിതം പോലും മനഃപ്പാടമായിരിക്കും. ശേഷം 2-ാം വരവിൽ കണ്ടത് ഒരു സിനിമാ താരത്തെ കാണാൻ അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുകൂടി എന്ന അപൂർവ നേട്ടമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ കാണും വരെയും ഗുഡ് ബൈ.